ഓണാക്കിയാൽ മാത്രം മതി, ഇനി ഒന്നും ചെയ്യണ്ട, ഇത് എന്നിട്ട് മാറി നിന്നാൽ മതി. എൽ പി ജി ലീക്കായിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഇത് അലർട്ട്. ആ വീടിനെ സാമ്പാറിനൊക്കെ അരിയാനാണെങ്കിൽ തൊണ്ട് കുളിക്കാത്ത അപ്പൊ ഇതങ്ങ് വെച്ചാൽ മതി. പിന്നെ ഇത് ഫാനുണ്ട്, ഇത്തരം കുത്തിയുണ്ടെങ്കിൽ നമുക്ക് അത് വർക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലെ മിക്സി പാടുവോ? അന്ന് തൊടുപുഴക്കാരൻ ബിജു ചേട്ടന്റെ വീട്ടിലെ മിക്സി പാടും, ആടും, ഡാൻസ് കളിക്കും. അതെങ്ങനെയാണെന്നല്ലേ ഒരു അത്ഭുതമില്ലേ? ഒരു മിക്സിയെ കൊണ്ട് ഒരു വീട്ടിലെ എല്ലാ പണിയും ഇവരെ എടുപ്പിക്കുന്നുണ്ട്. അരി അരയ്ക്കുന്നതൊട്ട് ഇവർക്ക് വേണ്ട വെളിച്ചം വരെ ഈ മിക്സിയാണ് കൊടുക്കുന്നത്. പുതിയതായിട്ട് ഞാൻ കേട്ടിരിക്കുന്നത് ഇത് റിമോട്ടിൽ വർക്ക് ചെയ്യും. റിമോട്ടിൽ വർക്ക് ചെയ്യും മിക്സി നമുക്ക്. റിമോട്ടിൽ അതായത് ഇപ്പൊ പുതിയ വീടുകളൊക്കെ രണ്ട് അടുക്കളയാണല്ലോ, വിറക് കത്തിക്കുന്നതും ഗ്യാസ്. അപ്പൊ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ഒന്ന് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ മിക്സി ഒന്ന് പെട്ടെന്ന് നിർത്തണമെങ്കിൽ വരണ്ടല്ലോ, വിളിക്കും വേണ്ട, അപ്പുറത്തെ അടുക്കളയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ അപ്പുറത്തെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് ഒഴിഞ്ഞിടാം, കുറച്ച് മതി, കുറച്ച് അരിയും കൂടെ ഇട്ടു, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു വെച്ചു. ഓണാക്കിയാൽ മാത്രം മതി, ഹോട്ടൽ ഓണാക്കിയ മൂന്ന് സ്പീഡിൽ പെട്ടെന്ന് അരയ്ക്കാൻ പറ്റും. സാധാരണ മിക്സിയിൽ അരയ്ക്കണ പോലെ സ്പീഡിൽ മൂന്ന് സ്പീഡുണ്ട് ഇതിന്. മിക്സിക്ക് മുളക് മല്ലിയോ എന്തും വേണേലും നമുക്ക് പൊടിക്കാനും പറക്കാനും പറ്റും. അരഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതൊരു 90 വാട്ട് 100 വാട്ട് പവറ്. നമ്മുടെ മിക്സി എന്ന് പറഞ്ഞാൽ 1000 വാട്ട് 750 വാട്ടാ. അപ്പൊ ആ ടൈം നമ്മൾ നോക്കണം. അതായത് ഈ ഇതിന്റെ വോൾട്ട് മറ്റുള്ള മിക്സിയെ കഴിഞ്ഞും കുറവാണ്. അപ്പൊ അതിന്റെ ഒരു സമയം നമ്മൾ ഉപയോഗിക്കുന്നതിന് എടുക്കണം. പക്ഷെ കറണ്ട് ചെലവ് ഒന്നുമില്ല, നമുക്ക് സീറോ ചെലവിൽ ഇതെല്ലാം നടക്കും. പച്ചക്കറി നമുക്ക് ഏത് വേണേലും അരിയാൻ പറ്റും. ഇപ്പൊ ഞാനിത് കാണിക്കുന്ന സവോള, കപ്പ, ഏത്തവാഴയ്ക്ക ഇത് ഓണാക്കിയാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. സ്പീഡ് കൂട്ടാം. നല്ല നൈസായിട്ട് ഇത്രയും നൈസായിട്ട് അരിയാൻ പറ്റും. ഇതിന് ബ്ലേഡ് മാറ്റി നമുക്ക് ഇടാനൊക്കെ പറ്റും. കണ്ടിന്യൂസ് നമുക്ക് തുടർച്ചയായിട്ട് അരിയാൻ വേണ്ടിട്ടൊരു ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ആദ്യ മത്സരങ്ങളിലെ സർക്കാരിന്റെ ആദ്യത്തെ മത്സരങ്ങളിൽ ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞു വന്ന ആശയങ്ങളാണ്. കൂടുതൽ നമുക്ക് സവോള അരിയണമെങ്കിൽ എങ്ങനെ അരിയണ്ടെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇത് ചുമ്മാ പെറുക്കി അങ്ങോട്ട് തരിതരാൻ കിട്ടാൻ മതി, വേറെ ഒന്നും വേണ്ട. ഇത് ഓണാക്കിയാൽ മാത്രം മതി, ഇനി ഒന്നും ചെയ്യണ്ട, ഇത് എന്നിട്ട് മാറി നിന്നാൽ മതി, ഒന്നും ചെയ്യാനില്ല. നല്ല ഏറ്റവും കാനം കുറച്ച് അരിയാൻ പറ്റും. ഡൽഹി കൊണ്ടായിട്ട് 10 കിലോ പച്ചക്കറിയാണ് ഞങ്ങളായിരുന്നത് ആ എക്സിബിഷന്. നമുക്ക് ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി വാഴയ്ക്ക നമുക്ക് അരിയാന് ഇതൊക്കെ വെച്ചാൽ മതി, കൃത്യ അളവിൽ നമുക്ക് അരിയാൻ പറ്റും. നമ്മുടെ ഇഷ്ടം ഏതാണ് ആ ബ്ലേഡ് ഇതിനകത്തുണ്ട്. ആ ബ്ലേഡ് ഉണ്ട് ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. ഇത് തൊണ്ട് കുളിക്കാത്ത അപ്പം ഇതങ്ങ് വെച്ചാൽ മതി. ഇത് തൊണ്ടുള്ള അപ്പയായിരുന്നു, തൊണ്ടില്ലാത്ത രീതിയിലാണ് ഞാനിപ്പോൾ അരിഞ്ഞ് കാണിച്ചിരിക്കുന്നത്. ഇത് ഒരു മിക്സിയെ കൊണ്ട് നിങ്ങൾ ഇത്ര മാത്രം പണിയെടുപ്പിക്കാൻ എങ്ങനെയാ തലയ്ക്കകത്ത് ആലോചന പോയത്? അതായത് ഈ കറണ്ടിന്റെ ഒരു അഭാവം, അതായത് എപ്പോഴും മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ കറണ്ട് ഇല്ലാണ്ട് വരുന്ന ഒരു സമയം, പ്രത്യേകിച്ച് ഈ സ്ഥലത്ത്. അപ്പം ഇത് ഞാൻ കണ്ടുപിടിച്ചത് 2010 കണ്ടുപിടിച്ചത്. അപ്പൊ അതിൽ പിന്നെ ഞങ്ങൾ ഇന്നൊരു അമ്മിക്കല്ല് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.